ശ്രീമതി സി കെ ജാനു, സത്യമാണോ അത്? ശരിയാണോ അത്? ശരിയല്ല. അടിസ്ഥാനരഹിതമായിട്ടുള്ള റിപ്പോർട്ടാണ് ശരിക്കും പറയുന്നത്. പ്രസീത പറയുന്നതിൽ വാസ്തവത്തിന്റെ ഒരംശം പോലുമില്ലേ? ഈ കേരളത്തിലെ 10-45 വർഷമായിട്ട് ഇല്ല, ഒരു വാസ്തവുമില്ല. ഞാൻ ഈ 10-45 വർഷമായിട്ട് കേരളത്തിൽ വളരെ സജീവമായിട്ട് സംഘടന രംഗത്തും രാഷ്ട്രീയ രംഗത്തും സജീവമായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഇപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മുന്നണി എന്നുള്ള നിലയിലുള്ള മുന്നണി മര്യാദ പാലിക്കുന്ന നിലപാട് സ്വീകരിക്കണം എന്നുള്ള ഒരു സമീപനമാണ് നമ്മളുടെ ഭാഗത്ത് നടത്തിയിരിക്കുന്നത്. പ്രസീത പറയുന്നു, 10 കോടിയും കേന്ദ്രമന്ത്രി സ്ഥാനവും 5 സീറ്റുകളും ആവശ്യപ്പെട്ടു. സുരേന്ദ്രൻ പറയുന്നു 10 കോടിയൊന്നും നടക്കില്ല. ആ മീറ്റിംഗ് നടക്കുന്നത് കോട്ടയത്ത് വെച്ചാണ്. അതിനുശേഷം ശ്രീമതി സി കെ ജാനുവിനെ പറഞ്ഞ് മനസ്സിലാക്കി 10 ലക്ഷം കിട്ടുമെന്നുള്ള കാര്യം, 10 ലക്ഷം തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങിക്കുന്നു, ഇതൊക്കെ കോൾ റെക്കോർഡ് അടക്കം പരിശോധിച്ചാൽ രേഖാപരമായി കിട്ടുന്ന കാര്യങ്ങളല്ലേ? അതിൽ ആ പറയുന്നതിലെ ശബ്ദം സുരേന്ദ്രൻ്റെ ശബ്ദമല്ല എന്ന് സുരേന്ദ്രൻ ഇതുവരെ പറയുന്നുമില്ല. ശ്രീമതി സി കെ ജാനു അത് മൊത്തം കേരളം അവിശ്വസിക്കണമെന്നാണോ? അല്ല, ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളുടെ അന്വേഷണമൊക്കെ കൃത്യമായിട്ട് നടന്നോട്ടെ. അന്വേഷണം നടത്തി ഇപ്പോൾ ഞാൻ എനിക്കെതിരെ വന്നിട്ടുള്ള ഈ മാനഹാനിക്ക് എന്നെ വ്യക്തിഹത്യ ചെയ്യുന്നതിനെതിരെ ഞാൻ നിയമപരമായിട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ കോടതിയിൽ പോയി, ഇന്ന് അവർക്ക് നോട്ടീസും പോയിട്ടുണ്ട്. അവർ തെളിവുകൾ രേഖകളൊക്കെ കോടതിയിൽ കൊണ്ടുവന്ന് ഹാജരായിക്കോട്ടെ. കോടതിയിലെ ആ തെളിവുകൾ രേഖകൾ ഹാജരാക്കുമ്പോൾ ഉണ്ടാവുന്ന എന്ത് നടപടിയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ശ്രീമതി സി കെ ജാനു 10 ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ടോ? പത്ത് ലക്ഷം രൂപ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ല. അത് അടിസ്ഥാനരഹിതമായിട്ടുള്ള റിപ്പോർട്ടാണ്. ശരിക്കും 10 കോടി ആവശ്യപ്പെട്ടിട്ടുണ്ടോ? പത്ത് കോടി ആവശ്യപ്പെട്ടിട്ടില്ല. മുന്നണി എന്നുള്ള നിലയിലുള്ള ചർച്ചകളാണ് ശരിക്കും നടന്നത്. ആ മുന്നണിയിൽ ജാൻ ഉണ്ടായിരുന്നില്ലല്ലോ. ഒരു ഘട്ടത്തിൽ മുന്നണിയിലേക്ക് വന്നു, മത്സരിച്ചു, നിങ്ങൾ കുറേ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു, ആ ആവശ്യങ്ങളൊന്നും അംഗീകരിച്ചില്ല. അംഗീകരിക്കാത്തപ്പോഴാണല്ലോ ആ മുന്നണിയിൽ ഇറങ്ങി വരുന്നതും ഇടതുപക്ഷവുമായി നടത്തിയ ചർച്ചകളും കാനവുമായി നടത്തിയ ചർച്ചകളൊക്കെ പിന്നീട് ഉണ്ടാവുന്നത്. പിന്നെ പൊടുന്നനവെ വീണ്ടും ആ മുന്നണിയിലേക്ക് പോയി സ്ഥാനാർത്ഥിയായത് എന്തിനായിരുന്നു? നിങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടിരുന്നോ ഈ പറയുന്ന ചെറിയ കാലയളവിൽ? ശ്രീമതി സി കെ ജാനു, ഇല്ല, ഇപ്പോൾ ഈ ഈ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഈ മുന്നണിയിൽ വന്ന സമയത്ത് ഇവരുടെ സ്റ്റേറ്റ് നേതാക്കളായിട്ട് നേരിട്ടുള്ള ഒരു ചർച്ചയല്ല നടന്നിരുന്നത്. ഇടയ്ക്ക് ഒരു മധ്യസ്ഥൻ്റെ റോളിൽ ഇടയ്ക്ക് ഒരാൾ നിന്നിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു നടന്നത്. ഇപ്രാവശ്യം പിന്നെ നേരിട്ട് സുരേന്ദ്രനുമായിട്ടുള്ള ഒരു ചർച്ചയാണ്, സ്റ്റേറ്റ് പ്രസിഡൻ്റുമായിട്ടുള്ള ചർച്ചയാണ് ശരിക്കും നടക്കുന്നത്. അത് കോട്ടയത്ത് വെച്ചായിരുന്നു. ഇപ്രാവശ്യം ഇലക്ഷന്റെ ഇലക്ഷൻ നേരിടുന്ന അത് കോട്ടയത്ത് വെച്ചായിരുന്നു. അതെ, കോട്ടയത്ത് വെച്ചായിരുന്നു. ഇലക്ഷൻ നേരിടുന്ന സമയം കഴിഞ്ഞു. അതെ, കോട്ടയത്ത് വെച്ചായിരുന്നു ചർച്ച നടത്തിയത്. അന്ന് ഈ പ്രസീത കൂടെ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെ ഇലക്ഷൻ ആണ്. ഇലക്ഷൻ കഴിയട്ടെ. ഇലക്ഷൻ കഴിഞ്ഞ് അന്ന് ഈ പ്രസീത കൂടെ ഉണ്ടായിരുന്നു. ഇലക്ഷൻ കഴിഞ്ഞ് പ്രസീത കൂടെ ഉണ്ടായിരുന്നു. പറഞ്ഞോളൂ. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം സജീവമായിട്ടുള്ള സജീവമായിട്ടുള്ള ചർച്ച നടത്താം. അതിനുശേഷം ഇപ്പോൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളെ പരിഗണിക്കപ്പെട്ടിട്ടില്ല, ഇപ്രാവശ്യം അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച് അങ്ങനെയാണ് ശരിക്കും വീണ്ടും മുന്നണിയിലേക്ക് വരുന്നത്. മുന്നണി എന്നുള്ള ലെവലിലെ ഡീറ്റെയിൽ ആയിട്ടുള്ള ചർച്ച ഇനിയാണ് ശരിക്കും നടക്കാനിരിക്കുന്നത്. ഒരു ചർച്ച ഡീറ്റെയിൽ ആയി ഒരു സമയത്ത് നടന്നിരുന്നില്ലേ? ആ ഉറപ്പ് വിശ്വസിച്ചല്ലേ നിങ്ങൾ ആ മുന്നണിയിലേക്ക് പോയത്? ആ ഉറപ്പുകൾ ഒന്നുപോലും പാലിക്കപ്പെട്ടില്ലല്ലോ. അതിനുശേഷം നിങ്ങൾ പുറത്തിറങ്ങി വന്നതല്ലേ? ദാ ഇപ്പോൾ മത്സരിക്കുമ്പോൾ അന്ന് മുത്തങ്ങയിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഗീതാനന്ദൻ അടക്കം ആരും ശ്രീമതി സി കെ ജാനുവിനൊപ്പമില്ല. നിങ്ങളുടെ ഒരു സംഘടനയും നിങ്ങൾക്ക് അപ്പോൾ പിന്തുണ പ്രഖ്യാപിക്കുന്നില്ല. അത് ആ വോട്ടിൽ പ്രതിഫലിക്കുന്നുണ്ട്. അങ്ങനെ ഒന്നുമില്ലാതെ, ഒരു പിന്തുണയും ഇല്ലാതെ, സംഘടനയുടെ ഒരു പിന്തുണയും ഇല്ലാതെ വീണ്ടും മത്സരിക്കാം എന്ന് തീരുമാനിക്കുന്നത് പഴയ ഉറപ്പുകൾ ഒരു ഘട്ടം കഴിയുമ്പോൾ നിവർത്തിച്ച് കിട്ടുമെന്ന വിശ്വാസത്തിലായിരുന്നോ ശ്രീമതി ജാനു? അല്ല, ഇപ്പോൾ ഈ അവരുടെ സ്റ്റേറ്റ് നേതാക്കളുമായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു സ്റ്റേറ്റ് നേതാക്കളായിട്ട് ഡയറക്റ്റ് നമ്മളൊരു ചർച്ച നടന്നിട്ടില്ല. ഇപ്രാവശ്യമാണ് അങ്ങനെ ഒരു ചർച്ച നടക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള മുന്നണി മര്യാദ പാലിച്ചുകൊണ്ടുള്ള നമുക്ക് മുമ്പോട്ട് പോകാം
എന്നുള്ള ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്രാവശ്യം നിലപാടെടുക്കുന്നത്.